ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്കൊരു യാത്ര പോയാലോ? ഇത് ഒരു 2-3 സ്ഥലങ്ങളിലോട്ട് ട്രിപ്പ് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മുടെ കൊറോണയും അതേപോലെ തന്നെ മാസ്കും പിന്നെ സാനിറ്റൈസറും ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നില്ലേ? ആ ഒരു സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ്. കുറച്ച് ഇങ്ങനെ സ്ഥലങ്ങളിലോട്ട് പോയപ്പം വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എടുത്ത കുറച്ച് ക്ലിപ്പിങ്സ് ആണ്. എന്ന് വെച്ചാൽ ട്രയലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, യാത്രാ വ്ളോഗുകളൊക്കെ എടുക്കാനായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ പ്ലാൻ ഉണ്ടായിരുന്നതെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് എടുത്തതാണ്. അപ്പം ഇത് ഇത്തിരി പഴയതാണ്, പക്ഷേ ഒക്ടോബർ മാസത്തിൽ തന്നെ പോയതായിരുന്നേ. അപ്പം നമ്മൾക്ക് ഈ ഗൂഗിളിലൊക്കെ മെമ്മറി വരുമല്ലോ, അപ്പോൾ അങ്ങനെ വന്നപ്പം ശരിക്കും ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്തു. ഒത്തിരി നല്ല സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോസൊക്കെ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം യാത്ര സ്റ്റാർട്ട് ചെയ്ത് ബസ്സിലാണ്. ഇതൊരു ട്രിപ്പ് പോലെയാണ്, എന്ന് വെച്ചാൽ ഒരു ട്രിപ്പ് പാക്കേജ് ആയിട്ടാണ്. ഇത് നമ്മുടെ ഫേസ് കാണിക്കാതെ പുറത്തോട്ട് കാണിക്കുന്നതാണ് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പുറത്തെ വ്യൂ ശരിക്കും നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. കാരണം ഈ ഒക്ടോബർ നവംബർ മാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടുത്തെ ചെടികളുടെയും മരങ്ങളുടെയൊക്കെ കളറൊക്കെ നന്നായിട്ട്, എന്ന് വെച്ചാൽ ഇലകളുടെയൊക്കെ കളറ് നന്നായിട്ട് മാറി നല്ല കളർഫുള്ളായിട്ട് പച്ചയും ചുവപ്പും മഞ്ഞയും എല്ലാം ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കണ്ടാലും മതിയാവാത്ത കുറേ കാഴ്ചകളായിരിക്കും കാണുന്നത്. നമ്മൾക്ക് പ്രത്യേകിച്ച് വേറെ സ്ഥലങ്ങളിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ റോഡ് ട്രിപ്പ് പോലെ ഡ്രൈവ് ചെയ്തൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് വേറെയാണ്. അപ്പം ഈ മരങ്ങളുടെയൊക്കെ കളറുകൾ കണ്ടോ, ഒത്തിരി കളറിലുള്ള മരങ്ങളും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നയാഗ്ര ഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ട്രിപ്പ്. അതിൻ്റെ ഇടയിൽ തന്നെ ഇതൊരു പാക്കേജായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം പോകുന്നത് നമ്മളൊരു ഗ്ലാസ് ഫാക്ടറിയിലോട്ടാണ്. എന്ന് വെച്ചാൽ കോണിംഗ് ഗ്ലാസ് മ്യൂസിയം എന്ന് പറയും. ഫാക്ടറി അല്ല, മ്യൂസിയമാണ്. ഫുൾ ഗ്ലാസിൻ്റെ മ്യൂസിയമാണ് അവിടെ ഉള്ളത്. എന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ ആർട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കി വെച്ച സാധനങ്ങളും ഒക്കെ കാണാനാണ് ആദ്യം പോകുന്നത്. അപ്പം ഇതാണ് ആ ഗ്ലാസ് മ്യൂസിയത്തിൻ്റെ പുറത്തുള്ള ഭാഗമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഗ്ലാസ് മ്യൂസിയത്തിൻ്റെ അകത്ത് ഉള്ളതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഈ പുറത്തുള്ള ഈ ഒരു മരവും അതിൻ്റെ ആ താഴെ കിടക്കുന്ന ഇലകളൊക്കെയാണ്. അപ്പോൾ ഈ സൈഡിൽ കാണിക്കുന്നതാണ് ഗ്ലാസ് മ്യൂസിയത്തിൻ്റെ അകത്തുള്ള സംഭവങ്ങളൊക്കെ. അപ്പം അവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കാണാനില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറയുന്ന രീതിയിലുള്ളതൊന്നും ഇല്ലായിരുന്നു. അപ്പം പുറത്തൊക്കെയുള്ള കാഴ്ചകളാണ് ശരിക്കും നല്ലതായിരുന്നത്. അപ്പോൾ ഈ മരത്തിൻ്റെ ചുറ്റിപ്പറ്റിയായിരുന്നു ഞങ്ങൾ ഒത്തിരി നേരം സ്പെൻഡ് ചെയ്തത്. വിക്കിക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഞങ്ങൾ പോയത് ഗ്ലെൻ സ്റ്റേറ്റ് പാർക്ക് എന്ന് പറഞ്ഞ വാട്കിൻ ഗ്ലെൻ സ്റ്റേറ്റ് പാർക്ക് എന്നാണ്, ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പം അങ്ങോട്ടാണ് പോയത്. അവിടെ എന്ന് പറയുമ്പം ഒരു വാട്ടർഫോളും അതുപോലെ തന്നെ എന്താ പറയുന്നത് ലേക്കൊക്കെയാണ് ഉള്ളത്. ഫിംഗർ ലേക്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഉണ്ട്. അതിലെ ഒരെണ്ണമാണ് ഈ ഒരു സംഭവം. ന്യൂയോർക്കിലാണുള്ളത്. അതും ഇത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു വെള്ളച്ചാട്ടമൊക്കെ. അതിനുശേഷം ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ കണ്ടോ, കല്ല് വെച്ചിട്ട് ഈ വെള്ളം തട്ടിയിട്ടാണ് ഇതും ഇങ്ങനെ ഈ ഒരു ഷേപ്പൊക്കെ ആയിരിക്കുന്നത്. ആ സമയത്ത് ചെറുതായിട്ടൊരു മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധാരണ ഭൂമിയുടെ നിരപ്പിൽ നിന്നും കുറച്ചുകൂടെ ഒന്ന് താഴോട്ട് ഇറങ്ങി പോകണം, അപ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണുക. അതിനുശേഷം പിന്നെ അങ്ങോട്ട് ഈ ഒരു കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുഞ്ഞു വഴികളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് താഴോട്ട് ഇറങ്ങി പോയിട്ടാണ് നമ്മളെല്ലാ വെള്ളച്ചാട്ടങ്ങളും ഇങ്ങനെ കാണുന്നത്. ഓരോ ഭാഗത്ത് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നല്ല രസമായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്കും വൈകുന്നേരമായി. പിന്നെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസം രാവിലെ 6 മണിയാണ്, നല്ല പുലർച്ചയ്ക്കാണ് എല്ലാവരും എഴുന്നേറ്റ് റെഡിയായിട്ട് 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് സ്റ്റാർട്ട് ചെയ്തു. ഇതേ കണ്ടോ, അടുത്തത് വന്നത് ഇതും ഒരു പാർക്കാണ്, വേർപൂൾ സ്റ്റേറ്റ് പാർക്ക് എന്ന് പറയുന്നത്. ഇതാണ് ഇത്രയും ട്രിപ്പ് പോയതിൽ കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ ഈ നേരിട്ട് കാണുന്ന ഭംഗി ശരിക്കും ക്യാമറയിൽ പകർത്തിയിട്ടില്ല ഞാൻ. കാരണം ഇത് നമ്മൾ ആ ഒരു സമയത്ത് മൊബൈൽ ക്യാമറ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഭംഗിയിൽ കിട്ടിയിട്ടില്ലെങ്കിലും ഇപ്പോൾ കാണുമ്പോൾ ആ ഒരു മെമ്മറീസൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കാൻ പറ്റും. ഈ ഒരു വേർപൂൾ എന്ന് പറയുന്നത് ഈ താഴെ
നിന്ന് ഓടുന്ന ആ ഒരു നദി ഉണ്ടല്ലോ, അത് നയാഗ്ര റിവറാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം മേളിൽ നിന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് നമ്മൾക്ക് താഴെയും പോയിട്ട് കാണാം. പക്ഷേ ഇതിപ്പം ട്രിപ്പ് നമ്മൾ ഈ ഒരു പാക്കേജായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ടൈമുണ്ട്. ആ ഒരു ടൈം അത്ര നേരം നമ്മൾ ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു കുഴപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴോട്ടൊന്നും പോകാൻ സമയം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഇവിടെ നിന്ന് കണ്ട വ്യൂ തന്നെ ശരിക്കും നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. ഈ പുഴയുടെ ഈ സെൻറ്റർ ഭാഗം ഒഴുകുന്ന രീതി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ടും 2 സൈഡിലോട്ടായിട്ടാണ് ആ ഒരു ഭാഗത്ത് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ വേർപൂൾ എന്ന് പറയണത്. അപ്പം അത് ഇവിടുന്ന് ഈ നമ്മുടെ ഈ ക്യാമറയിൽ കറക്റ്റായിട്ട് പകർത്തിയിട്ടില്ല, കാരണം അത് അറിയുന്നില്ല. നേരിട്ട് കണ്ടാൽ ശരിക്കും അത് അറിയത്തുള്ളേ. അതെല്ലാം കഴിഞ്ഞ് അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് നയാഗ്ര ഫോർട്ടിലോട്ടാണ്. ഇതെന്ന് പറയുന്നത് ഒരുപാട് പഴക്കമുള്ളതെന്ന് വെച്ചാൽ ഏകദേശം 300 വർഷങ്ങൾ പഴക്കമുള്ള ഒരു കോട്ടയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും നയാഗ്ര നദി ഉണ്ടല്ലോ, അതിൻ്റെ തീരത്താണ് ഇത് പണിതേക്കുന്നത്. അപ്പം അത് വിക്കിയൊക്കെ സ്ട്രോളറിലാട്ടോ. വിക്കിയൊക്കെ അന്ന് കുഞ്ഞായിരുന്നു. അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ ബസ്സിൽ ടൂർ പാക്കേജിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ. അപ്പോൾ ഓരോ ബാച്ചായിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് കൊണ്ടുപോയതിന് ശേഷം അതിനകത്ത് കാര്യങ്ങളൊക്കെ ഇവർ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരും. ഇത് നല്ലൊരു സ്ഥലമായിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം ഒരു 250 ഏക്കർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും വലിയ സ്ഥലമാണ്. അതിൻ്റെ അടുത്ത് തന്നെ മറ്റേ നയാഗ്രയുടെ നദി അവിടെ ബാക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾക്കിനി കാണാം. അപ്പം ഇതാണ് നമ്മുടെ ഈ കോട്ടയുടെ അകത്തുള്ള കാര്യങ്ങളൊക്കെ. പഴയ അവർ ഉപയോഗിച്ച സാധനങ്ങൾ അതേപോലെ ഉണ്ട്. ഇതിപ്പം മ്യൂസിയമായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വരുവാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ബിൽഡിങ്ങിനകത്തുണ്ട്. പഴയ സാധനങ്ങൾ ഇതൊക്കെ ഒത്തിരി എന്തൊക്കെയാണ് സാധനങ്ങളെന്നും കൂടെ അറിയത്തില്ല. അവർ കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. ഇപ്പം വീഡിയോ കാണുമ്പോൾ അധികം അറിയുന്നില്ല. ഇതൊരു കിണറാണ്. ഇവർ ഇതിനകത്ത് തന്നെയാണ് എന്താ പറയുന്നത്, കിണറും കുഴിച്ചിട്ട് എന്ന് വെച്ചാൽ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചേക്കുന്നത്. അല്ലാതെ പണ്ടത്തെ പോലെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പോലെ അങ്ങനെ വേറെ പൈപ്പ് ഫെസിലിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഈ ഒരു റൂം എന്ന് പറയുന്നത് അവരുടെ മീറ്റിംഗ് ഹാളായിരുന്നു. ഏട്ടൻ അവിടെ ചുമ്മാ അങ്ങ് ചെയറിലിരിക്കുകയാണ്. ഇതാണ് അവരുടെ മീറ്റിംഗ് റൂം എന്ന് പറയണത്. കണ്ടോ, പണ്ട് തന്നെ ഇതുപോലെ നല്ല സെറ്റപ്പൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഹിസ്റ്ററി എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഇതാരാന്നേ അറിയില്ല. അപ്പം ഇത് കണ്ടോ, ഇവിടെയാണ് നമ്മൾ തണുപ്പാണല്ലോ ഇവിടെ മെയിനായിട്ടുള്ള സംഭവം. അപ്പം ഈ മരമൊക്കെ ഇട്ടിട്ട് കത്തിച്ച് ചൂടൊക്കെ പിടിച്ചിട്ടാണ് ഇവർ മീറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. നല്ല ലൈറ്റ്സൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഒത്തിരി റൂമുകളുണ്ട് ഇവിടെ. ഓരോ റൂമിലും ഓരോന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് കിടക്കാനും എല്ലാം ഈ ഒരു സംഭവം തന്നെയാണല്ലോ ഉള്ളത്, ഈ ഒരു ബിൽഡിങ്. അപ്പം കിടക്കുന്ന റൂം, കിച്ചൺ, അതുപോലെ ഡൈനിങ് ഏരിയ, അങ്ങനെ ഒത്തിരി റൂമുകൾ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഇത് കിച്ചൺ ആണെന്ന് തോന്നുന്നു അല്ലേ, പാത്രങ്ങളൊക്കെ ഇരിക്കുന്നു. കിച്ചണും ഡൈനിങ്ങും ഒക്കെ കൂടെ ഉള്ള ഏരിയ ആയിരിക്കണം. ഇതൊക്കെ കണ്ടോ, മേശകളെല്ലാം മരത്തിൻ്റെ ഒക്കെ ആയിട്ടാണ്. പഴയ മേശയും സ്റ്റൂളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിതുപോലെ അവരുടെ ബെഡ്റൂം പിന്നെ അങ്ങനത്തെ എല്ലാ റൂമുകളായിരുന്നു അടുത്തതൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ഇത് ബെഞ്ചൊക്കെ സ്കൂളിലൊക്കെ നമ്മൾ ഇതുപോലെ ബെഞ്ചിലൊക്കെ പണ്ടിരുന്ന് പഠിച്ചിട്ടുണ്ട്. ആ ബെഞ്ച് കണ്ടപ്പം അതാ ഓർമ്മ വന്ന്, ബെഞ്ചും ഡെസ്കും ഒക്കെ. ഇപ്പം പിന്നെ എല്ലാവരും ചെയറാണല്ലോ അല്ലേ. പക്ഷേ ഇത് കല്ലുകൊണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും എന്തോ ഒരു റൂമാണ്. പിന്നെ ഇവരുടെ ബെഡ്റൂം ആയിരുന്നെന്ന് തോന്നുന്നു. ബെഡും അതേപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പണ്ട് തന്നെ ഇത്രയും സൗകര്യത്തോടു കൂടിയിട്ടൊക്കെയാണല്ലോ വീടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. വീടല്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ് സാമ്രാജ്യം എന്ന് പറയാൻ വേണമെങ്കിൽ. ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമല്ലോ. നമ്മൾ പിന്നെ വെറുതെ എന്തിനാണ് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ ലൈബ്രറിയൊക്കെ ആയിരുന്നു. പിന്നെ എന്തൊക്കെയോ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഓല കൊണ്ടൊക്കെ എഴുതിയിരിക്കുന്ന ഒരു സംഭവം അല്ലേ.
അപ്പം കോട്ടയുടെ അകത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാണ് പുറത്തെ വ്യൂ എന്ന് പറയണത്. പുറത്ത് വന്നാണ്, പുറത്താണ് ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് കണ്ടോ, ഇതാണ് നയാഗ്ര നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരിവിടെ കോട്ട വെച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ നദി കടന്നു കഴിഞ്ഞാൽ കരയിലോട്ട് എത്താനൊക്കെ എളുപ്പമാണല്ലോ. അപ്പോൾ അപ്പുറത്തും എന്ന് വെച്ചാൽ അപ്പുറത്തെ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടൊക്കെ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു സ്ഥലം എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് നേരിട്ട് അങ്ങോട്ട് നയാഗ്രയിലോട്ടാണ് പോയത്. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് പറയണത് ഇത് നമ്മുടെ ന്യൂയോർക്ക് സൈഡിൽ നിന്നാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ, അതാണ് കാനഡ എന്ന് പറയണത്. നമ്മൾക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതാണല്ലോ ബോർഡർ, കാനഡയുടെയും നമ്മുടെ US-ൻ്റെയും ബോർഡറാണ് ഈ നയാഗ്ര എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ ഈ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. അതേപോലെ തന്നെ അവർക്ക് കാനഡയിൽ നിന്നും ഇതുപോലെ നയാഗ്ര വ്യൂ ചെയ്യാൻ പറ്റും. അതും കുറച്ചുകൂടെ നല്ല രസമായിട്ട് തന്നെ നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളച്ചാട്ടം അവിടെ കാണാം. എന്ന് വെച്ചാൽ ഇത്തിരി കൂടെ വലുത്. ഇവിടെ ഒരു ഇച്ചിരി ചെറുതായിട്ടാണ് കാണുന്നത്. ഇവിടുത്തെയും ആ വെള്ളത്തിൻ്റെ കളർ എനിക്ക് തോന്നുന്നു നല്ല ആകാശം നല്ല നീല കളറിലായതുകൊണ്ടായിരിക്കും വെള്ളവും നല്ല നീല കളറിൽ അങ്ങനെ ഒഴുകും. നീല മാത്രമല്ല, പച്ചയുണ്ടെന്ന് തോന്നുന്നു. ഭംഗിയുണ്ടായിരുന്നേ ഇതും കാണാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലേ, ഇത് നേരിട്ട് കാണുമ്പോൾ എത്ര ഭംഗിയായിരിക്കുമെന്ന്. ഏറ്റവും നല്ല ഭംഗിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴോട്ട് ഒഴുകുന്ന സംഭവമാണ്. ഇത് ഈ ഒരു ഭാഗമാണ് നമ്മുടെ കാനഡയിൽ നിന്നുള്ള ഭാഗം. അവർക്ക് ആ ഒരു സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് ഇത്. ഇത് കണ്ടോ, കുറച്ചുകൂടെ വലുതാണ്. എന്നുവെച്ചാൽ നല്ല നീളത്തിലാണ് കിടക്കുന്നത്. പിന്നെ ഇത് ഒഴുകി താഴോട്ട് പോകുമ്പോഴുണ്ടല്ലോ, ആ താഴെയുള്ള നദിയിലോട്ടും നമ്മൾക്ക് ബോട്ടിൽ പോവാം. അതുപോലെ തന്നെ മെയ്ഡ് ഓഫ് മിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് എന്ന് വെച്ചാൽ ഈ വെള്ളച്ചാട്ടം നമ്മളുടെ ശരിക്കും അതിൻ്റെ ആ ഒരു തുള്ളികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മേലോട്ട് തെറിക്കും. വിക്കുള്ളത് കൊണ്ട് ഞങ്ങൾ പോവാതിരുന്നതാണ്. പക്ഷേ ഇനി എപ്പോഴെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് പോകണം. അത് ശരിക്കും നല്ലൊരു ഫീലാണ്. നമ്മൾക്കിത് ഇതുപോലെ താഴോട്ട് ഇറങ്ങിപ്പോകും. ഒത്തിരി പേര് താഴെയും പോകുന്നുണ്ട്. നമ്മൾ കൊണ്ടുപോയ ആ പാക്കേജിലും ഉണ്ടായിരുന്നതാണ്. പക്ഷേ വിക്കിയും കൂടെ ഉള്ളതല്ല. അപ്പോൾ അവൻ കുറച്ചുകൂടെ കുഞ്ഞായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് പോയില്ല. എന്ത് നല്ല നീല കളറിലല്ലേ വെള്ളം ഇരിക്കുന്നത്. ആ ബോട്ട് കണ്ടോ, അതുപോലെ നമ്മൾ ബോട്ടിൽ പോയിട്ട് അവർ അതുപോലെ എന്താ പറയുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകും. അപ്പോൾ ശരിക്കും നമ്മുടെ മേലോട്ട് വെള്ളമൊക്കെ വീഴും. ആ ഒരു സെറ്റപ്പായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ അന്ന് രാത്രി തന്നെ തിരിച്ചു, എല്ലാ സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട്. അപ്പം അത് നല്ലൊരു ട്രിപ്പായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ ഒത്തിരി നല്ല ഭംഗിയായിരുന്നു ആ ഒരു ടൈമിൽ പോയതുകൊണ്ട് തന്നെ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ഇതേപോലെ നമ്മൾക്ക് ഈ ഒരു വർഷത്തിൽ പോകാൻ പറ്റുമോ എന്നറിയില്ല. പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മൾക്കിനി അടുത്തൊരു വീഡിയോയിൽ അടുത്ത ഒരു വ്ളോഗായിട്ടോ റെസിപ്പി ആയിട്ടൊക്കെ കാണാം. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ബൈ.